മതമോ രാഷ്ട്രീയമോ പോലീസ് സ്റ്റേഷനോ കോടതികളോ ഇല്ലാത്ത ഒരു ടൗൺഷിപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിൽ ഇന്ത്യയിൽ നമ്മുടെ തൊട്ടടുത്തുള്ള സ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഓറോവിൽ. 1968 തമിഴ്നാട് ഗവൺമെന്റ് ലോകത്തിന്റെ പല കോണിൽ നിന്നുള്ള ആളുകൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും താമസിക്കാൻ വേണ്ടി രൂപം കൊടുത്ത ടൗൺഷിപ്പാണിത്. ഓറോവിൽ ഒരു എക്സ്പെരിമെന്റൽ ടൗൺഷിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഹ്യൂമൻ യൂണിറ്റി, കൾച്ചറൽ ഡൈവേഴ്സിറ്റി, സസ്റ്റൈനബിൾ ലിവിംഗ് ഇതൊക്കെയായിരുന്നു ഈ ടൗൺഷിപ്പിന്റെ പ്രധാന ഉദ്ദേശം. ആരാധനാലയങ്ങളോ ബാറുകളോ ബീവറേജ് ഔട്ട്ലെറ്റുകളോ എന്നിങ്ങനെയുള്ള ഒരു നിർമ്മിതികളും ഇവിടെയില്ല. മനുഷ്യനെ വലിപ്പചെറുപ്പമില്ലാതെ നിറമോ വർണ്ണമോ നോക്കാതെ വളരെ സമാധാനത്തോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഏകദേശം 3000-ഓളം പേർ ഇന്നിവിടെ താമസിക്കുന്നു. കറൻസി എന്നൊരു കോൺസെപ്റ്റ് പോലും ഈ സ്ഥലത്തില്ല. ഓറോ കാർഡ് എന്ന ഒരു തരം കാർഡ് വഴിയാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. അവർക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം അവിടെ തന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്നു. ജാതിഭേദമന്യേ ലഹരിയുടെ ഉപയോഗമില്ലാതെ വളരെ സമാധാനത്തിൽ പടുത്തുയർത്തപ്പെട്ട അത്ഭുത നഗരമാണ് ഓറോവിൽ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്ക് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.